കവിതാരാമത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കുറിഞ്ചിലക്കോട് ബാലചന്ദ്രൻ കവിതയുടെ ഭാഷയിലും രൂപത്തിലും വന്ന പരിവർത്തനങ്ങളെക്കുറിച്ച് തികച്ചും ബോധമുള്ള കവി. ഒരുതരം വന്യത ബാലചന്ദ്രൻ്റെ കവിതകളെ മുഴക്കമുള്ളതാക്കി തീർക്കുന്നു. അദ്ദേഹം രചിച്ച മച്ചകങ്ങൾ, കവിത നിറയും കാലം, നേരറിവ്, പനിക്കാലം, കോഴഞ്ചേരി യാത്ര അഥവാ ഒരു തിരനാടകം എന്നീ കവിതകളാണ് കവിതാരാമത്തിൽ ഇന്ന്. മച്ചകങ്ങൾ. വീട് നമുക്കെല്ലാം ഒരു നൊസ്റ്റാൾജിക് അനുഭവമാണ്. നമ്മൾ വീടിനെ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ വീട് നമ്മയും ആഗ്രഹിക്കുന്നുണ്ട്. അതായത് വീടിന് നമുക്കുള്ളതുപോലെ തന്നെ ഒരു മനസ്സുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നാം വീട്ടിൽ നിന്നും അകന്ന് നിൽക്കുമ്പോൾ വീട് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മളും വീട്ടിലേക്ക് തിരികെ പോകാൻ നമ്മളും എപ്പോഴും ആഗ്രഹം പ്രകടിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതിനെയാണ് നമ്മൾ ഈ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജനിച്ചു വളർന്ന വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വരിക എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന വേദന പോലെ തന്നെ വീടിനും വേദനയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് ഈ കവിതയുടെ വിഷയം, മച്ചകങ്ങൾ. വീടുമാറണം നിരാലംബമൻ ഹൃദയത്തിൻ വാടക കുടിശ്ശിക തീർക്കണം, കവിതയ്ക്കു ചേക്കേറാനിടം കണ്ടു കയറണം, നിഴലുള്ളം നികത്താ ചേരിപ്പുറമെത്തണം, അകത്തിരുന്നേതു പൂർവികൻ പഴങ്കഥകൾ കുറിക്കുന്നു. വീടുമാറണം നിരാലംബമൻ ഹൃദയത്തിൻ വാടക കുടിശ്ശിക തീർക്കണം, കവിതയ്ക്കു ചേക്കേറാനിടം കണ്ടു കയറണം, നിഴലുള്ളം നികത്താ ചേരിപ്പുറമെത്തണം, അകത്തിരുന്നേതു പൂർവികൻ പഴങ്കഥകൾ കുറിക്കുന്നു. വീടെന്നാൽ കുഞ്ഞേ കാലം പുതയ്ക്കും കൂരാപ്പല്ല, നിനക്ക് കൂനിക്കൂടാനൊരുക്കും മേലാപ്പല്ല. വീടെന്നാൽ കുഞ്ഞേ കാലം പുതയ്ക്കും കൂരാപ്പല്ല, നിനക്ക് കൂനിക്കൂടാനൊരുക്കും മേലാപ്പല്ല. വീടെന്നാൽ ഒരു മെയ്യിനൊരുമൈ തഴയ്ക്കുന്നോരാദിമാതാവിൻ അസ്ഥിത്തറ തന്നുയരല്ലോ. ഏതു സ്നേഹത്തിൻ നാളീബന്ധനം നിന്നെ ചുറ്റി വീടുമാറുവാനൊരു കടമായി നിൽക്കുന്നുവോ. ഉത്തരം താങ്ങും പല്ലിമുട്ടകളുടെയാതെ മച്ചിന്മേൽ തിടം വെച്ച തേക്കുപാട്ടെടുക്കണം, ചാരെ ആ വാക്കിൻ മുന തൂങ്ങുന്ന ചിതൽ പുറ്റിൽ ഒളിഞ്ഞു നോക്കും എഴുത്തച്ഛനെ എടുക്കണം, തണ്ടുകൾ രണ്ടും പൊട്ടി മൂലയിൽ കിടക്കുന്ന മുത്തച്ഛൻ ചാരിത്തീർന്ന കസേരയെടുക്കണം, കിണ്ടി കോളാമ്പി പിന്നെ മച്ചിലെ ഭഗവതി, ചന്ദനം മണക്കും നിന്നറിവിന്നുര കല്ല് ഒക്കവേ തിരഞ്ഞെടുത്തിറങ്ങി, പക്ഷേ മച്ചിന്നഭയത്താഴിൻ മനം ആരു വന്നെടുത്തു പോം. ഒക്കവേ തിരഞ്ഞെടുത്തിറങ്ങി, പക്ഷേ മച്ചിന്നഭയത്താഴിൻ മനം ആരു വന്നെടുത്തു പോം. തൂത്തുവാരുന്നു തൂത്തുവാരുന്നു മുറം ചട്ടിക്കുട്ടകളുറി, ചൂരലാമിയും പിന്നെ പ്രണയം മുത്തശ്ശിതൻ പഴയ മുലക്കണ്ണും എറിഞ്ഞു പോകുന്നല്ലോ. വീടുമാറുന്നു വീടുമാറുന്നു മഹച്ചരിതം പേറും രാജവീഥി തന്നരികിലെ വാടക പുതുക്കോട്ട, ഇടത്ത് രണ്ടാം ബാല്യമിഴയും ധ്യാനപ്പുര, വലത്ത് വിദ്യുത് ശക്തി സഹന ശ്മശാനവും പകരും തുലാവർഷപ്പേക്കിനാവിടിവച്ച കാതടപ്പിക്കുന്നെഴുത്തച്ഛനുണ്ടെഴുന്നേറ്റു പോകുന്നു.
കൂടെ വിത്തുപൊട്ടുന്ന കാവ്യപ്പൂര. ശിരസിനുച്ചി തുരന്നിറങ്ങും വണ്ടിൻ കൂട്ടം, പിളർക്കും ഹൃദയത്തിനെതിരിൽ കനൽ ചൂട്. തിരിച്ചു പോകാൻ ആജ്ഞ പെരുക്കെ ഭഗവതി കാവു തീണ്ടുന്നു. പല്ലിമുട്ടകളുടഞ്ഞുള്ളിൽ പിടയും തറവാടിൻ അതിരാം പീഠത്തറ. പതുക്കെ തിരിച്ചെത്തി മനസ്സിൻ പുരാതനമച്ചകം തുറക്കെ ഹാ മുത്തച്ഛനുണരുന്നു. പതുക്കെ തിരിച്ചെത്തി മനസ്സിൻ പുരാതനമച്ചകം തുറക്കെ ഹാ മുത്തച്ഛനുണരുന്നു. പുറ്റുപൊട്ടിയ മണ്ണിനക്ഷരപ്പൊരുളായിട്ടച്ഛനുണ്ടെഴുത്തിന്മേൽ ഇളവേറ്റിരിക്കുന്നു. പുറ്റുപൊട്ടിയ മണ്ണിനക്ഷരപ്പൊരുളായിട്ടച്ഛനുണ്ട് എഴുത്തിന്മേൽ ഇളവേറ്റിരിക്കുന്നു. കവിത നിറയും കാലം. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മനസ്സിൽ കവിത നിറയും. ആ കവിത നിറയുന്ന കാലം ഒരു പ്രണയത്തിൻ്റെ കാലമാണ്. പ്രണയകാലമില്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ എപ്പോഴെങ്കിലും ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടാവും. ആ പ്രണയമാണ് കവിത നിറയും കാലം. നീ എനിക്കൊരു ജീവവൃക്ഷത്തണലു നേരുമ്പോൾ കോടി പുണ്യപുരാണവൃത്ത കവിത നുരയുന്നു, മനസ്സിൽ കവിത നിറയുന്നു. നീ എനിക്കൊരു ജീവവൃക്ഷത്തണലു നേരുമ്പോൾ കോടി പുണ്യപുരാണവൃത്ത കവിത നുരയുന്നു, മനസ്സിൽ കവിത നിറയുന്നു. കാട്ടുപാതകൾ കഠിന കഥകൾ കാത്തിരിക്കും കറുകനാമ്പുകൾ, വചനമില്ലാ കനവുമായി വന്നീറനായി മനമാകെ നിറയും കഥനഭാരമിറക്കി വച്ചൊരു കവിത നിറയുന്നു. നീ എനിക്കൊരു കാത്തിരിപ്പിന്നിളവു നേരുമ്പോൾ, നീ എനിക്കൊരു കാത്തിരിപ്പിന്നിളവു നേരുമ്പോൾ പണിത വഴികളിൽ കാട്ടുപുല്ലുകൾ അണിനിരക്കുന്നു. നിത്യഹരിതവനാന്തരങ്ങളിൽ ഉച്ചകിനിയും കാട്ടുപൊയ്കകൾ തടവഴ കഥ പാടി മറയും വനമഹോത്സവ നാളുകൾ. തരള താളലയങ്ങളിൽ തുടി നടനമാടും നാട്ടുവഴികളിൽ കുഞ്ഞുറുമ്പിൻ പാത തേടി നാം അലഞ്ഞൊരു നാളുകൾ. കാറ്റിനെ ചെറുവേലി കെട്ടി താങ്ങി നിർത്താൻ വെമ്പിയോർ നാം അന്നു കൊണ്ട ധനങ്ങൾ അസുലഭ ബാലകലവികളെങ്കിലും ഓർത്തിരിക്കാറുണ്ട് നവനവഭാവമോലും ശൈശവം. ഓർത്തിരിക്കാറുണ്ട് നവനവഭാവമോലും ശൈശവം. കണ്ണുപൊത്തും കാലമായി പുന്നെല്ലു പുലരും വയലുപോലെ, കണ്ണുപൊത്തും കാലമായി പുന്നെല്ലു പുലരും വയലുപോലെ തമ്മിലൊന്നു മൊളിച്ചിടാതിരു കണ്ണുകൊണ്ടു പറഞ്ഞ കഥകൾ കാതിലോലത്തക്കയിട്ടൊരു നാട്ടുപെണ്ണിൻ നാളുകൾ. കാതിലോലത്തക്കയിട്ടൊരു നാട്ടുപെണ്ണിൻ നാളുകൾ. കവിത നിറയും കാലമായി പിന്നധികമകലത്തായി നാം, കവിത നിറയും കാലമായി പിന്നധികമകലത്തായി നാം. കാത്തിരിപ്പിൻ കാഴ്ച കാണാൻ കാലമെത്തിയ നാളുകൾ, യൗവന പൂമ്പുലരി വന്നു വിളിച്ചുണർത്തിയ നാളുകൾ. നീയൊരോമൽ സ്വപ്നമായി വന്നെൻ മനസ്സിൻ താളുകൾ. വർണ്ണമലരുകൾ തെളിയും ഉജ്ജ്വല പ്രണയ കഥയുടെ ചിത്രകം, വർണ്ണമലരുകൾ തെളിയും ഉജ്ജ്വല പ്രണയ കഥയുടെ ചിത്രകം. അകലയെന്നാൽ അരികിലെന്നും, അരികിലെന്നാൽ അകലയെന്നും, അകലയെന്നാൽ അരികിലെന്നും, അരികിലെന്നാൽ അകലയെന്നും. വിബുധ ചിന്തകൾ പാറിമറയും പ്രണയകാല
പരിഭവം. നീ എനിക്കൊരു പ്രണയ കഥയുടെ ചൂടു പകരുമ്പോൾ, നീ എനിക്കൊരു പ്രണയ കഥയുടെ ചൂടു പകരുമ്പോൾ, സ്വയം അലിഞ്ഞു പടർന്നു കയറും സ്വപ്നമേഘങ്ങൾ, കവിതയിൽ സ്വർണ്ണവർണ്ണങ്ങൾ, കവിതയിൽ സ്വർണ്ണവർണ്ണങ്ങൾ. നേരറിവ്. സൗഹൃദം നമുക്ക് പലപ്പോഴും ഒരു വേദന സമ്മാനിക്കാറുണ്ട്. പ്രത്യേകിച്ച് ചില നഷ്ടസുഹൃത്തുക്കൾ, മരണം കവർന്നെടുത്തു പോയ ചില നഷ്ടങ്ങൾ, ആ നഷ്ടങ്ങൾ പലപ്പോഴും നമ്മെ വേദനിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ബാല്യകാലത്ത് നഷ്ടപ്പെട്ടു പോയ ഒരു സുഹൃത്തിന് നേരറിവ്. ഉയിരു നൽകി ഞാൻ സ്വീകരിക്കാം നിൻ്റെ അരുമ ജീവൻ കടം തന്ന വാക്കിനെ, എരിവിൽ നീറി നീ കണ്ട സ്വപ്നങ്ങൾ എന്നറിവിൽ വിങ്ങും കനൽക്കട്ടയാകുന്നു. ഉയിരു നൽകി ഞാൻ സ്വീകരിക്കാം നിൻ്റെ അരുമ ജീവൻ കടം തന്ന വാക്കിനെ, എരിവിൽ നീറി നീ കണ്ട സ്വപ്നങ്ങൾ എന്നറിവിൽ വിങ്ങും കനൽക്കട്ടയാകുന്നു. മുളകൾ നീ എന്നിലർപ്പിച്ച വാക്കുകൾ വിളകളാകാ, മുളകൾ നീ എന്നിലർപ്പിച്ച വാക്കുകൾ വിളകളാകാ, തമസിൻ പുരക്കളത്തിരവു പൊട്ടിച്ചുരത്തുന്നു ശോകം എന്നകമുണർത്തുന്ന ദീപ്തസ്വരങ്ങളായി. എവിടെ വന്ധ്യമാം ആദർശമുള്ളുകൾ, ത്വരിതവേഗം തുടിക്കും സമസ്യകൾ, അവിടെ നിൻ വാക്കുയർക്കും അസ്വസ്ഥമായ അഖിലജാഠ്യപ്രഘോഷങ്ങൾ നീങ്ങുവാൻ. മൃത്യുദണ്ഡം പുകയ്ക്കുന്ന നേരുകൾക്കർത്ഥബോധം ചമച്ച നിൻ വാക്കുകൾ വ്യർത്ഥമാകാതിരിക്കുവാൻ കാക്കണം സർഗവേദി എൻ മാനസപ്പൂമുഖം. നെഞ്ചു കാട്ടി നീ ഓർത്തുവച്ചു നിണം ചിന്നും അഗ്നിസ്ഫുലിംഗമാം വാക്കുകൾ. നെഞ്ചുകാട്ടി നീ ഓർത്തുവച്ചു നിണം ചിന്നും അഗ്നിസ്ഫുലിംഗമാം വാക്കുകൾ. ചോര ചിന്തി നീ ആദർശമേതിനോ ആയതെന്നിൽ തുടിക്കുന്നു സാഗരം. ഏതു പാതയിൽ നിൻ മുഗ്ധ കൗമാര സ്വപ്നവേഗങ്ങൾ നീ തച്ചുടച്ചുവോ, ഏത് യൗവനച്ചോരത്തിളപ്പിൽ നീ പാത വെട്ടാനിറങ്ങിത്തിരിച്ചുവോ. നവ്യമോഹങ്ങൾ നിൻ നെഞ്ചിൽ വീണലിഞ്ഞേതൊരാദർശവാക്യം രചിച്ചുവോ, അവിടെ നിൽക്കുന്നു ഞാൻ നിൻ്റെ ഓർമ്മയിൽ ജ്വലിത പാപം എൻ വാക്കാലുടയ്ക്കുന്നു. അവിടെ നിൽക്കുന്നു ഞാൻ നിൻ്റെ ഓർമ്മയിൽ ജ്വലിത പാപം എൻ വാക്കാലുടയ്ക്കുന്നു. ഒരു സ്വരോദകം കൂടി അർപ്പിക്കുവാൻ ഇരുളുപൊള്ളും നിലത്തു നിന്നിപ്പോഴും, ഒരു സ്വരോദകം കൂടി അർപ്പിക്കുവാൻ ഇരുളുപൊള്ളും നിലത്തു നിന്നിപ്പോഴും, അരുണമോഹങ്ങളാർന്ന നിൻ ജീവിത ചുമടിറക്കി നീ പോയെങ്കിലും സഖേ, വാക്കുകീറി എൻ നെഞ്ചിൽ തറച്ചതാം വാഗർത്ഥം അഗ്നിയിൽ ചുട്ടെടുക്കുന്നു ഞാൻ. പനിക്കാലം. പ്രകൃതിയോടും പരിസ്ഥിതിയോടും നാം കാണിക്കുന്ന ക്രൂരത പല രൂപങ്ങളിൽ നമുക്ക് തന്നെ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുന്നുകൾ ഇടിച്ചു നിരത്തലായും വയൽ നികത്തലായും കായലും പുഴയും ഒക്കെ കയ്യേറലായും എന്തിന് നമ്മുടെ ജൈവവും അജൈവവുമായ മാലിന്യങ്ങൾ നിക്ഷേപിക്കലായി പോലും നാം പരിസ്ഥിതിയുടെ മേൽ കുതിര കയറിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ എല്ലാം ദുരന്തഫലം നാം പലപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതാണ് പനിക്കാലം. തീരെ ചെറിയൊരു JCB നെറ്റിക്കിരുവശത്തുമായി വന്ന് ഇടയ്ക്കിടെ മണ്ണുമാന്തി കൂട്ടുന്നു. ബലം കുറഞ്ഞ പാലത്തിലൂടെ ഓടി ഓടി അതെൻ്റെ മാമലകളെ കോരി മറിച്ചിടുന്നുമുണ്ട്.
ചെകിടിനോരത്തൊരു പാറവെടിപ്പൊട്ടലിൻ്റെ നിലവിളി. ഉടലൊരു ചെങ്കൽ ചൂള പോൽ ചുട്ടുപൊള്ളുന്നു, ഉയിരാകെ സുഖതമായൊരു വേദന. എനിക്കു പനിക്കുന്നു, ഞാൻ കണ്ണുപൂട്ടിക്കിടക്കുന്നു. കണ്ണകത്തൂടെ ചില ടിപ്പർ ലോറികൾ താഴ്വാരത്തേക്ക് പാഞ്ഞു പോകുന്നു. അരിപ്പാടവും നീരുചാലും നികന്ന് നിവർന്നു നഗ്നയായതിൽ അവശേഷിച്ചൊരു നെറ്റിമേലിരുന്ന് ഒരു ഗ്രാമലക്ഷ്മി അതിരൂക്ഷമായി നോക്കുന്നുണ്ട് ഒന്ന് കൊയ്യാൻ വെമ്പുന്ന കണ്ണീർപ്പാടത്തേക്ക്. ഇടയ്ക്കിടെ നെഞ്ചിൻ കൂട് പിളർക്കുമാർ പാഞ്ഞു വരുന്ന ചുമക്കതിനകൾ വന്യമായൊരമറലോടെ ഒരു പുകക്കാറ്റായി വിറപ്പിച്ച് ആകാശത്തേക്ക് ആഞ്ഞുയർന്ന് അലസവിലസിതരായി നടന്ന കടൽ പൈതങ്ങളെ ചേർത്തണച്ച് എൻ്റെ മേൽക്കൂരമേലേക്ക് ആർത്തലയ്ക്കുന്നു, അലച്ചലച്ചാർത്തു പെയ്യുന്നു, രാവ് വളരുന്നു. എനിക്കിപ്പോഴും പനിക്കുന്നുണ്ട്, എനിക്ക് വല്ലാതെ തണുക്കുന്നുണ്ട്. പുതപ്പിനുള്ളിൽ ഞാൻ ഉറക്കമില്ലാതെ കിടുകിടുക്കുന്നു. പുരപ്പുറത്തെ മഴ ശമനമില്ലാതെ തകർത്തു പെയ്യുന്നു. തുറന്നൊരൊച്ചയോടിടകി വന്നതെന്ത്? ഇരുളുപെറ്റിട്ടൊരുരുളുപൊട്ടലോ? അനങ്ങുകില്ല ഞാൻ. പരവരാ വെളുത്ത നേരമായി. കടൽപ്പരപ്പിലൊരു ചാളപ്പടിയിലൻ പനിതുവർത്തുവാൻ തുഴതുഴഞ്ഞ ഞാൻ എൻ്റെ വീടേ, എൻ്റെ നാടേ എന്നാർത്തലയ്ക്കുന്നു. കടൽ വലിച്ചെന്നെ കൊണ്ടുപോകുന്നു. ഈ അലകടലിനക്കരേക്കുള്ള വഴി ഇതേതാണ്? അവിടെ എവിടെയാണെൻ്റെ പനിമരം? കടലിൽ മീതെ ഞാൻ അലയുന്നു, ഇരുളു വന്നെൻ്റെ വഴി മുടക്കുന്നു. ഇരുളിനുരുളിലേക്ക് ഉയിരുപൊട്ടിയൻ പനി മരിക്കുന്നു. ചെറുകെ എന്നിലെ അധിക വേദന ചിറകഴിക്കുന്നു. മലയിടിഞ്ഞതിൻ വിടവിലൂടെ അതിവേഗമൊഴുകിയ പ്രണയലായനി, മലയിടിഞ്ഞതിൻ വിടവിലൂടെ അതിവേഗമൊഴുകിയ പ്രണയലായനി, അതിനു കീഴിലെ കയത്തിനോർമ്മയിൽ മുടിയഴിച്ചവൾ കുളിരു കോരുന്നു. അവൾക്കിപ്പോഴും അതികഠിനമായി തന്നെ പനിക്കുന്നുണ്ട്. അവൾക്കിപ്പോഴും അതികഠിനമായി തന്നെ പനിക്കുന്നുണ്ട്. ഉടലിനാഴത്തിൽ അവൾക്ക് അധിക വേഗത്തിൽ കിടുങ്ങുന്നുണ്ട്. ഉടലിനാഴത്തിൽ അവൾക്ക് അധിക വേഗത്തിൽ കിടുങ്ങുന്നുണ്ട്. കോഴഞ്ചേരി യാത്ര അഥവാ ഒരു തിരനാടകം. ഇതൊരു ആമുഖമില്ലാത്ത കവിതയാണ്. എല്ലാം കവിതയ്ക്കകത്ത് തന്നെ. കോഴഞ്ചേരി യാത്ര അഥവാ ഒരു തിരനാടകം. സീൻ 1. പാറേമാക്കൽ തോമാക്കത്തനാരുടെ വർത്തമാന പുസ്തകം അഥവാ ഒരു റോമായാത്ര ഒറ്റയുറക്കത്തിൽ വായിച്ച പ്രചോദനത്തിലാണ് പുറപ്പെട്ടത്. പാറേമാക്കൽ തോമാക്കത്തനാരുടെ വർത്തമാന പുസ്തകം അഥവാ ഒരു റോമായാത്ര ഒറ്റ ഉറക്കത്തിൽ വായിച്ച പ്രചോദനത്തിലാണ് പുറപ്പെട്ടത്. വളർത്തുനായ റോണിക്കൊപ്പമായിരുന്നു യാത്ര. ഒപ്പം വരാൻ അവനൊട്ടും താല്പര്യമില്ലായിരുന്നു. അതവൻ പലമട്ടിൽ പ്രകടമാക്കുകയും ചെയ്തു. എൻ്റെ നിർബന്ധവും ചങ്ങലയിൽ പിടിച്ചുള്ള വലിയും ബെൽറ്റ് മുറുകിയ വേദനയും യജമാനഭക്തിയും കൊണ്ടാവും പിന്നെ അവൻ പ്രതിഷേധിച്ചില്ല. കോഴഞ്ചേരിയുടെ ഒസ്യത്തിൻ രഹസ്യമെന്താണ്? കൃഷിവലരോടും വണിക്കുകളോടും ചോദിച്ചു, ഗുരുവിനോടും ശിഷ്യരോടും ചോദിച്ചു, ഭക്തരോടും യുക്തിവാദികളോടും കമ്മ്യൂണിസ്റ്റുകാരോടും വിളിച്ചു ചോദിച്ചു. സീൻ 2. ഒട്ടും കിതപ്പില്ലാത്ത വിജനതയിൽ മൂക്ക് മുട്ടിലുരയുന്നതിൻ്റെ താളത്തിൽ വലിയൊരു കയറ്റം കയറുകയാണിപ്പോൾ. നടന്ന് എത്തിപ്പെട്ടത് ഒരു ഘോര വിപിനത്തിൽ. വിപിനമെന്നാൽ CV പറഞ്ഞ ആ ചില്ലിച്ചങ്കാര നാദമണ്ഡിതമായ വനം തന്നെ. റോണിക്ക് മുന്നോട്ട് പോകാനൊരു മടി. എനിക്കാണെങ്കിൽ ഏറെ ഉത്സാഹവും. ജീവിതത്തിൽ ആദ്യത്തെ വനപ്രവേശനം, ആദമും ഔവയും ആദിപാപം തിന്നുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെവിടെയോ ആയിരിക്കുമല്ലോ എന്ന പ്രതീക്ഷയും. സീൻ 3. വനത്തിൽ ഇരുൾ വീണു തുടങ്ങുന്നു. റോണി പിൻവലി വലിക്കുന്നു. കിളികൂജനവും കാറ്റിൻ്റെ മന്ദതാളവും മാറി ചില മൂളക്കങ്ങളും അമറക്കങ്ങളും നിഗൂഢമായ ഒരാനന്ദമോടെ എന്നിൽ ഉത്സാഹമേറ്റുന്നു. റോണി ചങ്ങല പൊട്ടിച്ചോടിപ്പോയി. ഘോരവിപിനത്തിൽ ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്. സൂചി കുത്താനിടമില്ലാത്തത്ര തണുപ്പ്. ഭയമൊരു നിലയില്ലാ കയം പോലെ അരിച്ചെറിച്ചേറുന്നുമുണ്ട്. കാഴ്ച കൈവിടാത്തൊരു പാറമേലേക്ക് വലിഞ്ഞു കയറുന്നു. പുലരുവോളം ആ പാറമേലെ ഞാൻ ഉറക്കൊഴിക്കുന്നു. സീൻ 4. കവിത കാളിദാസസ്യ തത്ര ശാകുന്തളം വരം. കുമ്പളത്ത് ശാന്തകുമാരി ടീച്ചർ
നാടകീയമായി ശാകുന്തളം പഠിപ്പിക്കുന്നു. കാളിദാസൻ പിൻബെഞ്ചിലിരുന്ന് ഇരട്ടവര നോട്ട്ബുക്കിൽ പ്രേമലേഖനം എഴുതുന്നു. ഇടത്തുമാറി രണ്ടാം ബെഞ്ചിലെ ബഹർനിസയുടെ നീണ്ടിടംപെട്ട നോട്ടം പർദ്ദയ്ക്കുള്ളിലായി ആഴമേറി കുറുകി അതിങ്ങെൻ്റെ ഉള്ളിലെ പൊയ്കയിൽ വീണ മുദ്രമോതിരം പോലെ ചത്തമീനായി പൊങ്ങി നീന്തുന്നു. അരങ്ങത്ത് മന്ദാക്രാന്തനായി കാശ്യപൻ, മൂക്കിൻതുമ്പിലെ ക്രോധം പിഴഞ്ഞെറിഞ്ഞ് ദുർവാസാവുണ്ട് അണിയറയിൽ. വിപ്രലംബ ശൃംഗാരലോലനായി പ്രേം നസീർ. അടുത്ത ഫ്രെയിമിൽ KR വിജയ ശംഖുപുഷ്പത്തെ കണ്ണെഴുതിക്കുന്നു, കിഴക്ക് വെള്ളകീറുന്നു. സീൻ 5. കിളികളെൻ്റെ മേൽ കളകളങ്ങളായി, അരുവിയൻ്റെ മേൽ തണുതണുന്നനെ, പുല്ലും പുഴുക്കളും പൊത്തുലഞ്ഞ ചെടിച്ചന്തവും ഉയലാടുന്ന കപിലനും നടനവേദിക്കൊപ്പം യാത്ര ചൊല്ലി പിരിഞ്ഞുപോയി. കോഴഞ്ചേരിയെന്നേതു ചേരിയെന്നറിവിടാത്തൊരീ വിജനവീഥിയിൽ എതിരു നിൽക്കുവാൻ ഒരുവനില്ലാതെ, വൈരിയാകുവാൻ വിരുതുമില്ലാതെ, ഒരു പട്ടി പോലും കൂട്ടിനില്ലാതെ. സീൻ 6. പേക്കിനാവിന്നൊരാൾ ഞെട്ടിപ്പിടഞ്ഞുണരുന്നു. ഓഫായ ക്യാമറയ്ക്ക് മുന്നിൽ പകർത്താൻ ആളില്ലാത്ത ജീവിതത്തിലേക്ക് ഒറ്റയ്ക്കാരോ കൺതുറക്കുന്നു. ഓഫായ ക്യാമറയ്ക്ക് മുന്നിൽ പകർത്താൻ ആളില്ലാത്ത ജീവിതത്തിലേക്ക് ഒറ്റയ്ക്കാരോ കൺതുറക്കുന്നു. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.